Hi, welcome to my channel. ഓണത്തിന് നമുക്ക് നല്ലൊരു സാമ്പാർ വെക്കണം. അപ്പോൾ അതിനെ നമുക്ക് നല്ല ഒരു സാമ്പാർ പൊടി ഉണ്ടാക്കണം അല്ലേ. അപ്പോൾ നമുക്ക് ഇന്ന് ഒരു സാമ്പാർ പൊടി ഉണ്ടാക്കിയാലോ. ഞാൻ ഇവിടെ കുറച്ച് കൂടുതൽ സാധനങ്ങൾ എടുക്കുന്നുണ്ട്. കാരണം നമുക്ക് ഒന്നിച്ച് പൊടിച്ച് നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാം സാമ്പാറിൻ്റെ പൊടി. അപ്പോൾ അതിനുള്ള ചേരുവകളാണ് ഞാനിവിടെ പറയുന്നത്. എൻ്റെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, വ്യൂ ചെയ്യുക. എല്ലാവർക്കും നമസ്കാരം. നമുക്ക് സാമ്പാർ പൊടി എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം വീട്ടിൽ തന്നെ. അപ്പോൾ അതിനാവശ്യമുള്ള സാധനങ്ങൾ എന്ന് പറയുമ്പോൾ മല്ലിയാണ്. ഞാനിവിടെ 500 മല്ലിയാണ് എടുത്തിട്ടുള്ളത്, 500 ഗ്രാം മല്ലി. പിന്നെ വേണ്ടത് ഉലുവയാണ്. ഉലുവ ഒരു 2 ടീസ്പൂൺ ഉലുവ മതി. പിന്നെ നമുക്ക് മുളക്, ഈ എന്താ പറയുക, അങ്ങാടി മുളക് എന്ന് പറയില്ലേ, പറ്റൽ മുളക്, ഇത് വേണം. അപ്പോൾ ഇത് എരിവിനനുസരിച്ചാണ് ചേർക്കുന്നത്. ഞാനൊരു 100 ഗ്രാം ഒന്നും ചേർക്കാറില്ല, ഒരു 50-60 ഗ്രാം മുളക് ചേർക്കും. പിന്നെ കാശ്മീരി ചില്ലി പൗഡറാണ് സാമ്പാർ ഉണ്ടാക്കുമ്പോൾ ചേർക്കുക. അത് എരിവ് അധികം വേണ്ടാത്തതുണ്ട്. എരിവ് നല്ലോണം വേണ്ടതാണെങ്കിൽ 100 ഗ്രാം തന്നെ നമുക്ക് ചേർക്കാം. അപ്പോൾ നല്ല സാമ്പാർ പൊടിയായിട്ട് വരും. പിന്നെ ഇതിന് വേണ്ടത് കായമാണ്. കായം ഒരു എന്താ പറയുക, ഒരു 10-15 ഗ്രാമോളം മതിയാവും കായം. അപ്പോൾ അത്രയും സാധനം ഉണ്ടെങ്കിൽ നമുക്ക് സാമ്പാർ പൊടി ഉണ്ടാക്കാം. ഇതെല്ലാം കൂടെ ഇട്ടിട്ട് നമ്മളൊന്ന് വറുത്തെടുക്കണം. വറുത്തെടുത്തതിന് ശേഷം നമുക്ക് പൊടിക്കാം. മിക്സിയിലിട്ട് നന്നായിട്ട് പൊടിച്ച് വയ്ക്കാം. അപ്പോൾ അത് മാസങ്ങളോളം കേടുകൂടാതെ ഇരിക്കും. എണ്ണയൊന്നും ആക്കാതെ പൊടിക്കണം. അപ്പോൾ ഒരുപാട് കാലം നമുക്ക് ഇങ്ങനെ വെച്ചിരിക്കാൻ പറ്റും. അപ്പോൾ 500 മല്ലിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ 5-6 മാസത്തേക്ക് പിന്നെ നമ്മൾ പൊടിക്കേണ്ട ആവശ്യമില്ല സാമ്പാറിന്. അധികം ആൾക്കാരില്ലാത്ത വീട്ടിലാണെങ്കിൽ, എനിക്കൊക്കെ ആണെങ്കിൽ ഇപ്പോൾ 3-4 മാസമൊക്കെ എന്തായാലും ഉണ്ടാവും. എല്ലാ ദിവസവും നമ്മൾ സാമ്പാർ വയ്ക്കുന്നില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ പൊടിച്ച് വയ്ക്കും. പിന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ മറ്റൊന്ന് ചേർക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഉഴുന്ന്, കടലപ്പരിപ്പ്, ഇവ നമ്മൾ വറുത്ത് പൊടിക്കും. എന്നിട്ട് ആ പൊടി കൂടെ നമ്മൾ ഇതിനകത്തേക്ക് ചേർക്കുന്നുണ്ട്. ഇങ്ങനെ നമുക്ക് സാമ്പാർ പൊടി വീട്ടിൽ പൊടിച്ച് വയ്ക്കാം. ഇപ്പോൾ ഞാൻ എല്ലാം കൂടെ ഉരുളിയിലാക്കി എടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് നന്നായിട്ട് ഇങ്ങനെ ഇളക്കി വറുത്തെടുക്കും. വറുത്ത് വരുമ്പോൾ ഉലുവ നന്നായിട്ട് ചുവന്ന് വരും, കായമൊക്കെ അങ്ങനെ വീർത്ത് വരും, പിന്നെന്താ പറയുക, മുളകൊക്കെ ഇങ്ങനെ ക്രിസ്പിയാവും. അതാണ് അതിൻ്റെ ഒരു പാകം. പിന്നെ നല്ലൊരു സ്മെല്ല് വരും മല്ലി മൂത്ത് കഴിഞ്ഞാൽ. അപ്പോൾ ആ പാകത്തിലെടുത്തിട്ട് നല്ലോണം മൂക്കണം, മൂത്തിട്ടില്ലെങ്കിലും പ്രശ്നമാണ്. അപ്പോൾ ഈ ഉലുവ നോക്കിയാൽ മതി. ഉലുവ മിക്കവാറും അത് നല്ല ചുമപ്പ് നിറവും, റോസ്റ്റഡായിട്ട് ഉലുവ വരും. അപ്പോൾ അത് കണ്ടാൽ നമുക്ക് അറിയാം ഏകദേശം പാകമായി എന്നുള്ളത്. ഇതിപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. ഉലുവയൊക്കെ ചുവന്ന് വന്നു, കായത്തിൻ്റെ പീസൊക്കെ ഒന്ന് ഉയർത്ത് വന്നിട്ടുണ്ട്. അതുപോലെ ഈ മല്ലിയൊക്കെ ഒന്ന് ക്രിസ്പി ആയിട്ടുണ്ട്. അതുകൊണ്ടല്ലേ കായത്തിൻ്റെ പീസൊക്കെ ഇങ്ങനെ ഉയർത്ത് വരും. പിന്നെ മല്ലിയാണെങ്കിലും അതെ, ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ പെട്ടെന്ന് പൊട്ടും, ക്രിസ്പിയാവും. അതാണ് അതിൻ്റെ ഒരു പ്രായം. നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. തണുത്തതിന് ശേഷം ഇത് പൊടിച്ച് വയ്ക്കാം. എന്നിട്ട് മല്ലി ഇനി ബാക്കിയുള്ളതൊക്കെ നമുക്ക് വറുത്തെടുക്കണം. ഉഴുന്ന് ഇതൊക്കെ കുറേശ്ശെ ഇട്ടിട്ട് നമുക്ക് വറുത്തെടുക്കാം. അത് സെപ്പറേറ്റ് വറുത്തിട്ട് പൊടിച്ച് വയ്ക്കാം. കൂടെ ആയാലും കുഴപ്പമില്ല, ഞാൻ സെപ്പറേറ്റ് ആണ് പൊടിക്കാറുള്ളത്. ഇത് രണ്ടും സെപ്പറേറ്റ് പൊടിച്ച് വയ്ക്കും, എന്നിട്ട് ഇത് മിക്സാക്കാണ് ചെയ്യാം. നമുക്കിത് പൊടിക്കാം. ഇതിപ്പോൾ ഞാൻ എല്ലാം കൂടെ പൊടിച്ചിട്ടുണ്ട്. ഇപ്പോൾ പൊടിച്ച സാധനങ്ങളൊക്കെ കൂടെ മല്ലിപ്പൊടി, അതുപോലെ എന്താ പറയുക, ഉഴുന്ന് പരിപ്പ്, കടലപ്പരിപ്പ്, ഇതൊക്കെ വറുത്ത് പൊടിച്ച് കായം ഒക്കെ ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് നമുക്കൊന്ന് കൂട്ടി യോജിപ്പിക്കാം. നന്നായിട്ട് കൂട്ടി യോജിപ്പിക്കാം. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട്
നന്നായിട്ട് പൊടിയണമെന്നൊന്നുമില്ല, ഫൈൻ പൗഡർ ആണെന്ന് നിർബന്ധമൊന്നുമില്ല. നമുക്ക് എത്രത്തോളം പൊടിയണമെന്നുണ്ടോ നിങ്ങളുടെ മിക്സിയിൽ വെച്ചാൽ അത്ര പൊടിഞ്ഞാലും മതി. എന്തായാലും കുറച്ച് പൊടിയണം. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് എയർ ടൈറ്റായിട്ട് ജാറിൽ ആക്കിയിട്ട് സൂക്ഷിച്ച് വയ്ക്കാം. പിന്നെ നമ്മൾ സാമ്പാർ ഉണ്ടാക്കുമ്പോൾ തേങ്ങയുടെ കൂടെ ഇത് നമ്മൾ അരച്ച് ചേർക്കണം. അപ്പോൾ അത് നന്നായിട്ട് എല്ലാം കൂടെ മിക്സായി വന്നിട്ടുണ്ട്, നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കത് തേങ്ങയുടെ കൂടെ അരച്ചിട്ട് സാമ്പാർ ഉണ്ടാക്കാം. ഈ ഒരു രീതിയിൽ നിങ്ങൾ സാമ്പാർ പൊടി ഉണ്ടാക്കി നോക്കുക. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, വ്യൂ ചെയ്യുക. താങ്ക് യു.